നമസ്കാരം. പാലാ നഗരസഭയിൽ ഭരണപക്ഷ കൗൺസിലർമാർ തമ്മിൽ കയ്യാങ്കളി. സിപിഎമ്മിന്റെയും കേരള കോൺഗ്രസിന്റെയും നേതാക്കൾ തമ്മിലാണ് സംഘർഷം ഉണ്ടായത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടുന്നതിലെ തർക്കമാണ് കയ്യാങ്കളിയിലേക്ക് കലാശിച്ചത്. കേരള കോൺഗ്രസും ഇടതുപക്ഷവും ചേർന്നാണ് പാലാ നഗരസഭ ഭരിക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടിയതിലെ നിയമപരമായ പ്രശ്നം സിപിഎമ്മിന്റെ കൗൺസിലർ ഉന്നയിച്ചിരുന്നു. അതിനെ എതിർത്തുകൊണ്ട് കേരള കോൺഗ്രസിന്റെ നേതാക്കൾ രംഗത്ത് എത്തുകയായിരുന്നു. അവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും തുടർന്ന് കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ കലാശിക്കുകയും ചെയ്തു. കേരള കോൺഗ്രസ് എം സിപിഎം ഉൾപ്പെട്ട ഇടതുമുന്നണിയാണ് പാലാ നഗരസഭയിൽ ഭരണത്തിലുള്ളത്. ഭരണത്തിലേറിയത് മുതൽ ഇരുകക്ഷികളും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായിരുന്നു. ഈ ഭിന്നതയാണ് ഒടുവിൽ പരസ്യമായി ഏറ്റുമുട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇന്ന് രാവിലെ നഗരസഭാ കൗൺസിൽ കൂടിയ ഘട്ടത്തിൽ ഒരു ഓട്ടോ സ്റ്റാൻഡ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രശ്നം ഒരു സിപിഎം കൗൺസിലറാണ് ഉന്നയിച്ചത്. ഇതിനെ എതിർത്ത് കേരള കോൺഗ്രസ് കൗൺസിലർ എത്തുകയും പിന്നീട് വാക്ക് തർക്കവും കയ്യാങ്കളിയിലേക്ക് എത്തുകയുമായിരുന്നു കാര്യങ്ങൾ. കേരള കോൺഗ്രസ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിലും സിപിഎം കൗൺസിലർ ബിനു പുളിക്കൊണ്ടവുമാണ് ഏറ്റുമുട്ടിയത്. ഇരു കൗൺസിലർമാർക്കും പരിക്കേറ്റിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള തർക്കം മുന്നണി ആശങ്കയിലാഴ്ത്തുകയാണ്. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയാണ് പാലായിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ശക്തമായ മത്സരമാണ് പാലാ മണ്ഡലത്തിൽ നടക്കുന്നത്. ഇരു പാർട്ടികളുടെയും അണികൾക്കിടയിലെ തർക്കം മുന്നണിക്ക് വലിയ തലവേദനയായിട്ടുണ്ട്. ജോസ് കെ മാണിയെ തോൽപ്പിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് മാണി സി കാപ്പൻ പ്രചാരണം നടത്തുന്നത്. എന്നാൽ മണ്ഡലത്തിൽ ജോസ് കെ മാണി വിജയിക്കുമെന്നാണ് അടുത്തിടെ പുറത്തുവന്ന സർവേകളെല്ലാം പ്രവചിക്കുന്നത്. നഷ്ടമായ പാലാ തിരിച്ചെടുക്കാൻ കൂടിയാണ് ജോസ് UDF വിട്ട് LDFൽ ചേർന്നത്. LDF പാലാ സീറ്റ് നിഷേധിച്ചപ്പോൾ സ്വന്തം പാർട്ടി രൂപീകരിച്ച കാപ്പനും കോർട്ടിലിറങ്ങി. ഇരുവരും കളിക്കുന്നത് വിജയിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ്. മധ്യ തിരുവിതാംകൂറിൽ കുടിയേറാനാണ് സിപിഎം ചോദിച്ചതെല്ലാം കൊടുത്ത് കേരള കോൺഗ്രസ് എമ്മിനെ LDFൽ ചേർത്തത്. കേസ് നടത്തി പാർട്ടിയും രണ്ടിലെ ചിഹ്നവും ജോസ് നേടിയെടുത്തു. യഥാർത്ഥ കേരള കോൺഗ്രസ് എം തങ്ങളാണ് എന്ന് തെളിയിക്കാനും ജോസിന് ജയം അത്യാവശ്യമാണ്. പാർട്ടിയും ചെയർമാൻ സ്ഥാനവും പിടിച്ചെടുത്തതും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ മിന്നുന്ന വിജയവും ജോസിന്റെ കൈക്കരുത്താണ്. KM മാണിക്കെതിരെ മത്സരിക്കുന്ന എതിരാളികൾ മടിച്ചപ്പോൾ ആ ദൗത്യം ഏറ്റെടുത്തത് കാപ്പൻ കുടുംബമാണ്. സഹോദരൻ ജോർജ് സി കാപ്പൻ തുടങ്ങിയ ദൗത്യം മാൻസി കാപ്പൻ പൂർത്തിയാക്കി. കേരള കോൺഗ്രസ് എം LDFൽ എത്തിയതോടുകൂടി പാലയിലെ ഇതുവരെയുള്ള വോട്ടുകണക്കിൽ മാറ്റം വന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം UDFനും LDFനും ഒരുപോലെ പ്രതീക്ഷ നൽകുന്നുണ്ട്. കേരള കോൺഗ്രസ് കോട്ടയായ മുത്തോലി പഞ്ചായത്തിൽ ഭരണം പിടിച്ച BJPക്കും ഇവിടെ നിർണായക സ്വാധീനമുണ്ട്. 12 പഞ്ചായത്തുകളും പാലാ നഗരസഭയും ചേർന്നതാണ് മണ്ഡലം. ഇതിൽ നഗരസഭയും 6 പഞ്ചായത്തുകളും LDF ഭരിക്കുന്നു. 5 പഞ്ചായത്തുകൾ UDFും. കേരള കോൺഗ്രസ് എം വിട്ടുപോയിട്ടും 5 പഞ്ചായത്തുകൾ നേടിയത് UDFന് ആത്മവിശ്വാസം പകരുന്നുണ്ട്.